ഇന്ത്യൻ കാർട്ടൂണിസ്റ്റും ഹാസ്യകാരനുമാണ് രാശിപുരം കൃഷ്ണസ്വാമി അയ്യലക്ഷ്മൺ. 1924 ഒക്ടോബർ 23 അദ്ദേഹത്തിന്റെ ജനനം. ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച കാർട്ടൂണിസ്റ്റായി അദ്ദേഹം അറിയപ്പെടുന്നു. ദി കോമൺ മാൻ എന്ന കാർട്ടൂൺ കഥാപാത്രത്തിന്റെ സൃഷ്ടിയാണ് ലക്ഷ്മണെ ഏറെ പ്രശസ്തനാക്കിയത്. 2005 പത്മവിഭൂഷൺ നൽകി ഭാരത സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചു. 2015 ജനുവരി 26 ഇന്നത്തെ കർണാടക സംസ്ഥാനത്തിന്റെ ഭാഗമായ മൈസൂരിലാണ് ആർ കെ ലക്ഷ്മൺ ജനിച്ചത്. 6 ആൺകുട്ടികളിൽ ഏറ്റവും ഇളയവനായിരുന്നു ലക്ഷ്മൺ. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകൻ ആയിരുന്നു. ലക്ഷ്മണിന്റെ മൂത്ത സഹോദരരിൽ ഒരാളായ ആർ കെ നാരായൺ ഇന്ത്യയിലെ ഇംഗ്ലീഷ് നോവലിസ്റ്റുകളിൽ പ്രമുഖനായിരുന്നു. വായിക്കാൻ തുടങ്ങുന്നതിന് മുൻപേ തന്നെ ലക്ഷ്മൺ സ്ട്രാൻഡ് മാഗസിൻ, പഞ്ച്, ബൈസ്റ്റാൻഡർ, വൈഡ് വേൾഡ്, ടിറ്റ് ബിറ്റ്സ് തുടങ്ങിയ മാസികകളിലെ ചിത്രങ്ങളിൽ മുഴുകിയിരുന്നു. തൊട്ടു പിന്നാലെ ലക്ഷ്മൺ തന്റെ വീട്ടിലെ തറയിലും മതിലുകളിലും വാതിലുകളിലും വരച്ചു തുടങ്ങി. പിന്നീട് വിദ്യാലയത്തിലെ അധ്യാപകരുടെ രേഖാചിത്രങ്ങളും വരച്ചു തുടങ്ങി. ഒരു അരയാലില വരച്ചതിന് അധ്യാപകൻ പ്രശംസിച്ചതിനെ തുടർന്ന് ലക്ഷ്മൺ സ്വയം വളരുന്ന കലാകാരനായി കരുതി തുടങ്ങി. ലക്ഷ്മണന്റെ വരകളിലെ മറ്റൊരു ആദ്യകാല സ്വാധീനം ലോക പ്രശസ്ത ബ്രിട്ടീഷ് കാർട്ടൂണിസ്റ്റായ ഡേവിഡ് ലോ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഹിന്ദു ദിനപത്രത്തിൽ ലോവിന്റെ കാർട്ടൂണുകൾ വരാറുണ്ടായിരുന്നു. ദി ടണൽ ഓഫ് ടൈം എന്ന തന്റെ ആത്മകഥയിൽ ലക്ഷ്മൺ ഇങ്ങനെ പറയുന്നു: എന്റെ ജാലകത്തിന് പുറത്തുള്ള ലോകത്തിൽ എന്നെ ആകർഷിച്ച കാര്യങ്ങളെ ഞാൻ വരച്ചു. ചുള്ളിക്കമ്പുകൾ, ഇലകൾ, പല്ലി പോലുള്ള ഇഴജന്തുക്കൾ, വെറുകുകയറുന്ന ജോലിക്കാർ, തീർച്ചയായും പല പല ഭാവങ്ങളിൽ എതിരെയുള്ള കെട്ടിടങ്ങൾക്ക് മുകളിൽ ഇരിക്കുന്ന കാക്കകൾ. തന്റെ പ്രദേശത്തെ റെഫ്റ്റഫാൻ ജോളി എന്ന ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു ലക്ഷ്മൺ. ഡോറു ദി മണിമേക്കർ, ധിരാഗ് ക്രിക്കറ്റ് ക്ലബ് എന്നീ നാരായണന്റെ കഥകൾക്ക് പ്രചോദനം ഇതായിരുന്നു. തന്റെ പിതാവിന് പക്ഷാഘാതം പിടിപെട്ടതും 1 വർഷത്തിനുശേഷം അദ്ദേഹം മരിച്ചതും താരതമ്യേന ശാന്തമായ ലക്ഷ്മണന്റെ ബാല്യത്തെ പിടിച്ചുലച്ചു. എന്നാലും വീട്ടിലെ മുതിർന്നവർ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ലക്ഷ്മണെ പഠിക്കുവാൻ വിട്ടു. ആർ കെ ലക്ഷ്മണന്റെ ഏറ്റവും പ്രശസ്തമായ സൃഷ്ടിയാണ് ദി കോമൺ മാൻ. 600 സാധാരണ ജനങ്ങളുടെ പ്രതീക്ഷകളും ആശകളും നിരാശകളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ലക്ഷ്മൺ ഈ കാർട്ടൂൺ കഥാപാത്രം മുഖാന്തരം യു സെഡ് ഇറ്റ് എന്ന ടൈംസ് ഓഫ് ഇന്ത്യ കാർട്ടൂൺ സ്ട്രിപ്പിലൂടെ ദിവസവും ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചു. 1951 ഈ കാർട്ടൂണിന്റെ ജനനം. ഈ കാർട്ടൂൺ തുടങ്ങുന്ന കാലത്ത് ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളും അവയുടെ സംസ്കാരങ്ങളും ഈ കാർട്ടൂണിലൂടെ കാണിക്കാനായിരുന്നു ലക്ഷ്മണന്റെ ശ്രമം. ദിവസവും ഓരോ കാർട്ടൂൺ വരയ്ക്കേണ്ടതിന്റെ തിരക്ക് മൂലം പലപ്പോഴും കാർട്ടൂണിൽ മുഖ്യ കഥാപാത്രങ്ങൾക്കൊഴിച്ച് മറ്റാരെയും വരയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ഒരു കഥാപാത്രം മാത്രം സ്ഥിരമായി പിന്നണിയിൽ വരുന്ന രീതിയിൽ അദ്ദേഹം വരയ്ക്കാൻ തുടങ്ങിയത്. ഈ കഥാപാത്രമാണ് ദി കോമൺ മാൻ. കാർട്ടൂണിലെ മറ്റ് കഥാപാത്രങ്ങളുടെ സംഭാഷണം ശ്രദ്ധിക്കുക എന്നതിൽ കവിഞ്ഞ് ഈ കഥാപാത്രത്തിന് സ്വന്തമായി സംഭാഷണമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ രീതി ഇന്നും തുടരുന്നു. 1988 ദി ടൈംസ് ഓഫ് ഇന്ത്യയുടെ 150th വാർഷികത്തിന് ഭാരത സർക്കാർ പുറത്തിറക്കിയ പ്രത്യേക തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച് ഈ പത്രത്തിന്റെ മുഖ്യ ആകർഷണം താനാണെന്ന് കോമൺ മാൻ തെളിയിച്ചു. പൂനെയിലുള്ള സിംബിയോസിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 10 അടി പൊക്കമുള്ള ഒരു പിത്തളയിൽ നിർമ്മിച്ച പ്രതിമയുമുണ്ട് കോമൺ മാനിൻ്റെതായി. 2005 എയർ ഡെക്കാൻ ചിലവ് കുറഞ്ഞ എയർലൈൻ തുടങ്ങിയപ്പോൾ തങ്ങളുടെ ചിഹ്നമായി തിരഞ്ഞെടുത്തതും ഈ കോമൺ മാനിനെയാണ്. ആർ കെ നാരായണന്റെ മാൽഗുഡി ഡേയ്സ് എന്ന പുസ്തകത്തിന് വേണ്ടി ആർ കെ ലക്ഷ്മണൻ വരച്ച ചിത്രം ഇത് പുസ്തകത്തിന്റെ പുറം ചട്ടയിൽ ഉപയോഗിക്കപ്പെട്ടു. പുസ്തകങ്ങൾക്കായും ലക്ഷ്മൺ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രസിദ്ധമായത് തന്റെ സഹോദരനായ ആർ കെ നാരായണന്റെ പുസ്തകമായ മാൽഗുഡി ഡേയ്സിന് വേണ്ടി വരച്ച ചിത്രങ്ങളായിരുന്നു. ഈ പുസ്തകം പിന്നീട് ശങ്കർ നാഗ് ഒരു സീരിയൽ ആക്കുകയുണ്ടായി. ഏഷ്യൻ പെയിന്റ്സിന്റെ ഭാഗ്യചിഹ്നമായ ഗട്ടുവിനെ വരച്ചതും ലക്ഷ്മണാണ്. ലക്ഷ്മണന്റെ കാർട്ടൂണുകൾ മിസ്റ്റർ ആൻഡ് മിസ്സിസ് 55 എന്ന ഹിന്ദി സിനിമയിലും കാമരാജ് എന്ന തമിഴ് സിനിമയിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. വരകൂടാതെ ചില നോവലുകളും അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. 2015 ജനുവരി 26 അദ്ദേഹം അന്തരിച്ചു. Trusted tradition of 155 years. Chemanur International Jewelers. India, UAE, Kuwait, Malaysia, USA.